എല്ലാവരും സ്നോയിൽ ചെയ്യുന്ന മറ്റേ തിളച്ച വെള്ളം ഒഴിക്കുന്ന സംഭവം നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചിരിക്കുകയാണ്. തിളച്ച വെള്ളം കൊണ്ടൊക്കെ വന്ന് നമുക്ക് ആ തിളച്ച വെള്ളം ഒഴിക്കുന്ന സാധനം കൂടെ ചെയ്തിട്ട് വാ, ഒരു കാര്യം കാണിച്ചു തരാം. തുറക്കാൻ പറ്റുന്നില്ല ഡോറ്. എക്സ്ട്രീം സ്നോ സ്റ്റോം ആണ് ഇന്ന് കാനഡയെ പ്രൊഡിക്റ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ബിഗിനിങ് മാത്രമാണിത്. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് വളരെ ശാന്തമായിരുന്നു. വളരെ മൂടി നിൽക്കുമായിരുന്നെങ്കിലും വളരെ ശാന്തമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഒരു എക്സ്ട്രീം സ്നോ സ്റ്റോം എന്ന് പറയുന്നത് എവിടം വരെ പോകുന്നു നമുക്ക് കാണാം. ഇപ്പോൾ ടെമ്പറേച്ചർ ഒന്നും 0 പോലും ആയിട്ടില്ലെന്ന് തോന്നുന്നു. എനിക്കൊന്ന് 2 ഡിഗ്രിയോ അങ്ങനെ എന്തോ ഉള്ളൂ. പക്ഷേ ഇന്ന് എക്സ്ട്രീം ടെമ്പറേച്ചേഴ്സിലൊക്കെ എക്സ്ട്രീം വിൻഡും സ്നോയും ഒക്കെ പറഞ്ഞിട്ടുള്ള ദിവസമാണ്. അപ്പോൾ കാനഡയിലെ ക്രിസ്മസിൻ്റെ മഞ്ഞ് നമുക്ക് കാണാം. നമുക്ക് ആക്ച്വലി ക്രിസ്മസ് ഒരു വേറെ സ്ഥലത്ത് പോകാൻ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തൽക്കാലം അത് ക്യാൻസൽ ചെയ്തു. കാരണം ഗവൺമെൻറ് വാർണിംഗ് ഉണ്ടായിരുന്നു. എക്സ്ട്രീം വെതേഴ്സ് ആയതുകൊണ്ട് പറ്റുന്നിടത്തോളം ട്രാവലൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വാർണിംഗ് ഉണ്ടായിരുന്നു. നമ്മളതുകൊണ്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇതുവരെ നമുക്ക് റോഡിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മഞ്ഞൊന്നും അധികം വീണ് അങ്ങനെ വണ്ടി ഓടാൻ പറ്റാത്ത സിറ്റുവേഷൻ ഒന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ടത് ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ അരമണിക്കൂർ കൊണ്ട് നല്ല ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട് മട്ടും ഭാവത്തിലും. റോഡിലൊക്കെ കുറച്ചുകൂടെ മഞ്ഞായിട്ടുണ്ട്. കാറ്റിനെതിരെ നിന്നാൽ നമ്മുടെ കണ്ണിലേക്ക് മണൽത്തരി അടിച്ച് കയറുന്ന പോലെയാണ് മഞ്ഞ് കയറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിൻ്ററിലിടുന്ന ജാക്കറ്റിൽ എല്ലാവരും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഫറൊക്കെ ഉള്ള നല്ല ജാക്കറ്റൊക്കെ ഇടാറുള്ളത്. ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടാണ്. നമ്മളപ്പം കാറ്റടിച്ച് കയറുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റിൽ നമുക്ക് മണൽത്തരി കണ്ണിലേക്ക് അടിച്ച് കയറുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഉച്ചയ്ക്കൊരു 12 ആയതേ ഉള്ളൂ സമയം. ഏകദേശം എല്ലായിടവും വെളുത്തു. അത്രയും മഞ്ഞ് വീണിട്ടുണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല. നമ്മുടെ സ്നോ സ്റ്റോം ഒരു തുടക്കമായിട്ടേ ഉള്ളൂ. വണ്ടിയുടെ ഡോറ് ഫ്രീസായിപ്പോയി.
ഒന്ന് പുറത്തിറങ്ങി നമ്മൾ വണ്ടിയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു. നമുക്കിനി കുറച്ച് കഴിയുമ്പം എൻ്റെ വൈഫ് ജോലിക്ക് പോയി കാണാം, ആളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്ന്. അപ്പോഴേക്കും ഇപ്പോൾ ഒരു 3:30 ആയിട്ടുള്ളൂ. നമ്മൾ നേരത്തെ പുറത്തിറങ്ങിയത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം അധികം സമയ വ്യത്യാസമൊന്നും ആയില്ലെങ്കിലും മഞ്ഞിൽ നല്ല വ്യത്യാസം വന്നു. ഇവിടെയൊക്കെ ഇത്രയും കാല് പാദം ഫുള്ള് മൂടി പോകുന്ന അത്രയും മഞ്ഞായി കേട്ടോ. നേരത്തെ ഇട്ടിട്ട് പോയത് വെച്ച് നോക്കുമ്പോൾ നിറച്ച് മഞ്ഞ് വന്ന് മൂടിയിട്ടുണ്ട്. നമ്മൾ മഞ്ഞ് ചുരണ്ടാൻ പോവാണ്. വണ്ടിയിലുള്ള മഞ്ഞെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. ഒരു ഹോൾ നൈറ്റൊക്കെ ഇത് ഇങ്ങനെ വന്ന് മഞ്ഞ് പെയ്ത് കഴിയുമ്പം വണ്ടി മൊത്തം മൂടിപ്പോവും. നമ്മുടെ വണ്ടി ഏതാന്ന് അറിയാൻ പറ്റാത്ത അത്രയും മൂടിപ്പോകുന്ന പോലെ മഞ്ഞ് വരും. തൽക്കാലം അത്രയും മതി. നല്ല തെന്നലുണ്ട്. വണ്ടി കറങ്ങി നോക്കി. ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും സൺസെറ്റായി. നമ്മുടെ സ്റ്റോമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ഞാനപ്പോൾ വൈഫിനെയും കൂട്ടി തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നന്നായിട്ട് തിരുന്നുണ്ട്. അതുപോലെ വണ്ടി ചവിട്ടിയാൽ നിൽക്കാൻ പാടുണ്ട്. 4:30 ഇരുട്ടാകാറല്ലേ? നമ്മൾ പോകാനിരുന്ന ട്രിപ്പൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്താന്ന് പറഞ്ഞോ? അത് പറഞ്ഞു. ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. അതെ, ഉള്ളിനുള്ളിൽ മഞ്ഞ് പെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ റീലിടാൻ കൊള്ളാം. പക്ഷെ ശരിക്കും മഞ്ഞ് വരുമ്പോൾ അത്ര ഇതുപോലെ നശിച്ച വരുന്നാട്. പുറത്ത് വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്. കൈയൊക്കെ മരച്ചു പോയി, കൈയും മൂക്കും ഒക്കെ മരച്ചു പോയി. അതുകൊണ്ട് വണ്ടിക്കകത്ത് കയറിയതാ. അങ്ങനെ സ്റ്റോമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ നല്ല ക്ലിയർ ആയിട്ട് നല്ല ക്ലിയർ സ്കൈ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലിയർ സ്കൈ ആയി. നമ്മുടെ പാർക്കിങ്ങിലോട്ടാണ്. അവിടുത്തെ മഞ്ഞൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് വണ്ടിയിൽ വലിച്ച് കൂട്ടി ഇത് മല പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല തണുപ്പുണ്ട്, കൈയൊക്കെ മരയ്ക്കുന്നുണ്ട്.
എല്ലാവരും സ്നോയിൽ ചെയ്യുന്ന മറ്റേ തിളച്ച വെള്ളം ഒഴിക്കുന്ന സംഭവം നമ്മളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. തിളച്ച വെള്ളം കൊണ്ടൊക്കെ വന്ന് നമുക്ക് ആ തിളച്ച വെള്ളം ഒഴിക്കുന്ന സാധനം കൂടെ ചെയ്തിട്ട് അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ. So welcome to the fire. I'm the one